ഹലോ ഗായ്സ്, എല്ലാവർക്കും സഞ്ജയ് സോളോ ട്രാവലറിൻ്റെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഒരു പ്രതിമ കാണുമ്പോൾ തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് അറിയാം നമ്മളിത് ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അതെ ഫ്രണ്ട്സ്, നമ്മൾ അതിരപ്പള്ളിയിലേക്കാണ് പോകുന്നത്. നമുക്കിവിടെ നിന്ന് 30 കിലോമീറ്റർ മാത്രമാണ് അതിരപ്പള്ളിയിലേക്കുള്ള ദൂരം. നമുക്ക് എന്തായാലും അതിരപ്പള്ളിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ അങ്ങനെ അതിരപ്പള്ളി യാത്ര ആരംഭിക്കുകയാണ്. ചാലക്കുടിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വേണം നമുക്ക് അതിരപ്പള്ളി എത്താനായിട്ട്. അതിരപ്പള്ളി പോകുന്ന വഴി പ്രകൃതി രമണീയമായൊരു വഴി തന്നെയാണ്. കുറേ വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ അരുവികളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മുടെ ലക്ഷ്യം തെറ്റരുത്. നമുക്ക് അതിരപ്പള്ളി വാട്ടർഫാൾസിലാണ് എത്തേണ്ടത് എന്നൊരു ഓർമ്മ നമുക്ക് വേണം. കാരണം നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ തട്ടിത്തടഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ അതിരപ്പള്ളിയിൽ എത്താൻ വൈകും. നമുക്ക് അവിടെ പോയി കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ സ്പോട്ടുകളിൽ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. ഗായ്സ്, ഒരു കാര്യം പറയാനായിട്ട് മറന്നുപോയി. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷത്തെ എൻ്റെ ആദ്യത്തെ ട്രിപ്പാണ് അതിരപ്പള്ളി. ജനുവരി 1-ാം തീയതിയാണ് ഞാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര അതിരപ്പള്ളി മാത്രമല്ല പോകുന്നത്. നമ്മൾ അതിരപ്പള്ളിയിലേക്ക് ആദ്യം പോകുന്നു. അതിനുശേഷം നമ്മൾ വാഴച്ചാല് പോകുന്നുണ്ട്. വാഴച്ചാലിൽ നിന്ന് നമ്മൾ മലക്കപ്പാറ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് നമ്മൾ 3 പാർട്ടായിട്ടാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതിരപ്പള്ളി വരുന്നവർ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്താണ് നമ്മൾ ഹോളിഡേയ്സിൽ വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം ഹോളിഡേയ്സിൽ നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ആണ്. വളരെ ശ്രദ്ധിച്ചു വേണം അതിരപ്പള്ളി റൂട്ടിൽ ട്രാവൽ ചെയ്യേണ്ടത്. കാരണം ധാരാളം വാഹനങ്ങളുള്ള ഒരു വഴിയാണ് അതിരപ്പള്ളി മലക്കപ്പാറ റോഡെല്ലാം. പക്ഷേ വളരെ വീതി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല വളവുകൾ വളരെയധികം കൂടുതലുള്ളൊരു റോഡാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചു വേണം അതിരപ്പള്ളി റൂട്ടിലൂടെ ട്രാവൽ ചെയ്യാനായിട്ട്. ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് വലിയൊരു ശതമാനം വനമേഖലയിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന നിയമങ്ങൾ നമ്മൾ പാലിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളങ്ങനെ ഏകദേശം എത്താറായിട്ടുണ്ട്. അതിരപ്പള്ളി വരുന്നവർക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതാണ് ആ ഒരു വ്യൂ പോയിന്റ്. നമ്മൾ വണ്ടി വരുന്ന വഴിക്ക് തന്നെയാണ് ആ ഒരു വ്യൂ ഉള്ളത്. അതിരപ്പള്ളി അകലയിൽ നിന്നുള്ളൊരു ദൃശ്യം നമുക്ക് നല്ല രീതിയിൽ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണത്. ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് അതിരപ്പള്ളിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ പോയതൊരു അവധി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഇതാണ് അതിരപ്പള്ളിയുടെ എൻട്രൻസ് പോയിന്റ്. ഒരു വ്യക്തിക്ക് 50 രൂപയാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. പാർക്കിങ്ങിന് 10 രൂപയുണ്ട്. പക്ഷേ തിരക്കുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു പാർക്കിംഗ് ചാർജ് ഒന്നും അവർ ഈടാക്കുന്നില്ല. 50 രൂപയാണ് ഒരു മുതിർന്ന വ്യക്തിക്ക് ചാർജ് വരുന്നത്. എൻട്രൻസ് പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററോളം ദൂരം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുണ്ട്. കാടിനുള്ളിലൂടെയുള്ള ഈ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നല്ല തണുത്ത കാറ്റുണ്ടായിരിക്കും. അതുപോലെ തന്നെ കിളികളുടെ എല്ലാം ശബ്ദം ഉണ്ടായിരിക്കും. നല്ലൊരു ആംബിയൻസിലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ആ കൂടി ഒരു പ്രശ്നമുള്ളത് തിരക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പോൾ വരുന്നവർ എത്രയും നേരത്തെ തന്നെ രാവിലെ തന്നെ വരികയാണെങ്കിൽ അത്രയും നല്ലതാണ്. കുടിവെള്ളം എല്ലാം കിട്ടുന്ന സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. വെള്ളം കിട്ടുമെന്ന് അറിയത്തില്ല, കുഴപ്പമില്ലായിരിക്കും. ഫ്രണ്ട്സ്, ഞാൻ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പോഴുള്ള ഒരു തിരക്കാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ അവിടെ വന്നിരുന്നു എന്നുള്ളത്. ഞാനൊരു 8:30 വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഒരു 9:30 കൂടി അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ 9:30 ഒരു തിരക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. മഴക്കാലം അല്ലാതിരുന്നത് കൊണ്ട് പുഴയിൽ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങാനെല്ലാം നല്ല സുഖമാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. മലമുകളിൽ നിന്ന് ഉള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ആണ്. അതിരപ്പള്ളി വന്നിട്ടുള്ള മലയാളികളുടെ എണ്ണം വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ അവധി ദിവസം ആയതുകൊണ്ടായിരിക്കും നോർത്ത് ഇന്ത്യൻസിൻ്റെ അളവ് വളരെ കൂടുതലുള്ളത്. മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ധാരാളം വന്നിട്ടുണ്ട്.
വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ചെറിയ കുറേ സ്പോട്ടുകൾ ഇവിടെയുണ്ട്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം പക്ഷേ വെള്ളത്തിൽ ഇറങ്ങേണ്ടത്. ചില സ്ഥലങ്ങളിലെല്ലാം ആഴം ഉണ്ടായിരിക്കും, ചില സ്ഥലങ്ങളിൽ പാറക്കടിയിൽ തന്നെ കുഴികളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഒറ്റയ്ക്കൊന്നും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മഴക്കാലമല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് പുഴയുടെ സൈഡിലൂടെ കുറേ ദൂരം നടക്കാനായിട്ട് സാധിക്കും. അവിടെയെല്ലാം പല സ്പോട്ടുകളുണ്ട്, അവിടെയെല്ലാം നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അതിരപ്പള്ളിയിൽ കുരങ്ങുകൾ ധാരാളം കാണാനായിട്ട് സാധിക്കും. ഭക്ഷണ പദാർത്ഥങ്ങളായിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. കുരങ്ങുകൾ തട്ടിപ്പറിച്ച് ഓടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുള്ള കൂൾ ഡ്രിങ്ക്സ് ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് കാരണമുണ്ട്. ഒന്ന് വനമേഖലയാണ്, അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അവിടെ നിക്ഷേപിക്കാൻ പാടില്ല. മറ്റൊന്ന് വേറെ ഒന്നുമല്ല, ഈ കുരങ്ങുകളുടെ ശല്യം തന്നെയാണ്. പുഴയിൽ തന്നെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ഗഡി ഒരു പ്ലാസ്റ്റിക് കവർ പൊളിച്ച് അതിൽ നിന്ന് എന്തോ കഴിക്കുന്നുണ്ട്. എള്ളുണ്ടയോ മറ്റോ അങ്ങനെ എന്തോ ആണ്. കപ്പലിൻ്റെ മിഠായി പോലത്തെ എന്തോ ഒരു സാധനമാണ്. കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാനായിട്ട് ആൾ മറക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെങ്കിൽ നമുക്ക് താഴത്തെ ഭാഗത്തേക്കും ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ മുകളിൽ നിന്നുള്ളൊരു വ്യൂവും അതുപോലെ തന്നെ താഴത്ത് നിന്നുള്ളൊരു വ്യൂവും നമുക്ക് ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അത് 5 മണിക്ക് ശേഷം അതിരപ്പള്ളി താഴത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. താഴത്തെ വെള്ളച്ചാട്ടത്തിലെത്താനായിട്ട് വനത്തിനുള്ളിലൂടെ കുറച്ച് നടക്കാനുണ്ട്. ഒരിത്തിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്, എങ്കിലും നല്ല രസമാണ്. കാറ്റും അതുപോലെ തന്നെ മരങ്ങളും തണലും ഒക്കെ ഉണ്ട്, പോകാനായിട്ട് നല്ല രസമാണ്. താഴത്തു നിന്നുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. താഴത്തേക്കുള്ള വഴി കുറേ നടക്കാനുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ താഴത്തേക്ക് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ വരുന്നവർക്ക് താഴത്ത് വന്ന് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ വെള്ളത്തിലിറക്കി ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്ര സേഫ് അല്ല വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. മാത്രമല്ല ഈ താഴത്ത് ഭാഗത്ത് ഇങ്ങനെ കുറേ മുളം കാടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം ഫോട്ടോ എടുക്കാനെല്ലാം നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ അതിരപ്പള്ളി ട്രിപ്പ് നമ്മൾ 3 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇത് ആദ്യത്തെ പാർട്ടാണ്. അടുത്ത 2 പാർട്ട് നമ്മൾ വാഴച്ചാലും അതുപോലെ തന്നെ മലക്കപ്പാറയിലേക്കുള്ള റൈഡുമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെള്ളച്ചാട്ടത്തിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ കണ്ട 2 ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. മ്ലാവാണ്. കുരങ്ങന്മാരെ പോലെ തന്നെ അതിരപ്പള്ളിയിൽ കൂടുതൽ കാണാൻ പറ്റുന്ന മറ്റൊരു ജീവിയാണ് മ്ലാവ്.